ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നാരങ്ങയും പച്ചമുളകും കുറേ ദിവസം കേടാകാതെ എങ്ങനെ സൂക്ഷിച്ചു വയ്ക്കാം എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. നാരങ്ങ ഒരാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ കേടാകാതെ ഇരിക്കും. പിന്നീട് അത് ഡ്രൈ ആയി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനായിരിക്കും. അപ്പോൾ എങ്ങനെ കുറേ നാൾ കേടാകാതെ സൂക്ഷിക്കാം എന്ന് കാണിക്കുന്ന ഒരു മെത്തേഡായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നാരങ്ങ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം അത് തോർത്തോ കിച്ചൺ ടവലോ ഉപയോഗിച്ച് തുടച്ചെടുക്കണം. ഇതേപോലെ എല്ലാ നാരങ്ങയും തുടച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ന്യൂസ് പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ ആയാലും മതി. ന്യൂസ് പേപ്പർ ആകുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണല്ലോ. ഒരു ഹാഫ് ഷീറ്റ് പേപ്പർ 8 കീറിയെടുക്കണം. ചെറിയ നാരങ്ങ ആയതുകൊണ്ട് ചെറിയ ഷീറ്റ് മതിയാവും. നാരങ്ങ പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ച് നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. ഇനി വേണ്ടത് ഒരു കണ്ടെയ്നറാണ്. പൊതിഞ്ഞ നാരങ്ങകളെല്ലാം ഈ കണ്ടെയ്നറിലേക്ക് മാറ്റാം. ബാക്കിയുള്ള നാരങ്ങയും കൂടി ഞാൻ പൊതിഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ കണ്ടെയ്നർ ഇനി നന്നായിട്ട് ടൈറ്റാക്കി മൂടണം. ബാക്കി കുറച്ച് നാരങ്ങയും കൂടി ഉണ്ട്. ഇതും കൂടി പൊതിഞ്ഞെടുക്കാം. ഇത് ഞാൻ പ്ലാസ്റ്റിക് കിറ്റിലാണ് വെക്കുന്നത്. നല്ല കിറ്റായിരിക്കണം, തുളയൊന്നും ഉണ്ടാകരുതും. ഈ കിറ്റ് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് കെട്ടിവെച്ചാൽ മതിയാവും. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും കേടാകാണ്ടിരിക്കും. പെട്ടെന്നൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിക്കണമെന്ന് തോന്നിയാൽ ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ നമുക്ക് കിട്ടും. ഇനി പച്ചമുളക് എങ്ങനെ കേടുകൂടാതെ കുറേ നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എന്ന് ഞാൻ കാണിച്ചു തരാം. അത് തന്നെ ഇതിൻ്റെ ഞെട്ടെല്ലാം മാറ്റണം. പച്ചമുളക് ഞാൻ കഴുകിയിട്ടില്ല. കഴുകിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ചീയാൻ സാധ്യതയുണ്ട്. പച്ചമുളകിൻ്റെ എല്ലാം ഞെട്ടെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു കുപ്പിയിലേക്ക് മാറ്റാം. കുപ്പി നന്നായി മൂടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.